ഇവാഞ്ചലിയും അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ കേരളവാണിയുടെ ശ്രോതാക്കളെ, തപസ്സുകാലം 5-ാം വാരം വെള്ളി. ഇന്ന് തിരുസഭ മാതാവ് ധ്യാന വിചിന്തനത്തിനായി നമുക്ക് നൽകുന്നത് യോഹന്നാന്റെ സുവിശേഷം 10:31-42 വാക്യങ്ങളാണ്. ചെയ്ത നന്മകൾക്കും ഉയർത്തിപ്പിടിച്ച ബോധ്യങ്ങൾക്കും സത്യത്തിനും പകരമായി പലപ്പോഴും നമുക്ക് ലഭിക്കുന്നത് കല്ലേറുകളും കുരിശുമാണ്. ഇന്നത്തെ സുവിശേഷത്തില് യേശുവിനെ സത്യം പറഞ്ഞതിന്റെ പേരിൽ കല്ലെറിയുവാൻ മുതിരുന്ന ഒരു യഹൂദജനത്തെ നാം കാണുന്നു. താൻ ദൈവപുത്രനാണെന്നും ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കുവാനാണ് ഈ ലോകത്തിൽ വന്നതുമെന്നുള്ള ബോധ്യം യഹൂദർക്ക് പകർന്നു കൊടുക്കുവാൻ ശ്രമിക്കുന്ന യേശുവിനെ നാം ഇന്ന് കണ്ടുമുട്ടുന്നു. ദൈവത്തോടും ദൈവിക വചനങ്ങളോടും ചേർന്ന് നിൽക്കുന്നവർക്ക് ലഭിക്കുന്ന സമ്മാനങ്ങൾ പരിഹാസവും മർദ്ദനവുമായിരിക്കാം. യഥാർത്ഥ ആരാധന ആത്മാവിലും സത്യത്തിലുമാണ്. എന്നാൽ ദൈവത്തെ അവഗണിച്ചുകൊണ്ട് മനുഷ്യർ ആൾദൈവങ്ങളായി ചമയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. സൃഷ്ടിച്ചു പരിപാലിക്കുന്നവനെ മറന്നുകൊണ്ട് നാം ഈ ഭൂമിയിൽ വ്യാപരിക്കുമ്പോൾ പലപ്പോഴും ആത്മാവില്ലാത്ത ശരീരം പോലെയും അണഞ്ഞുപോയ വിളക്ക് പോലെയുമാണ് നമ്മളിൽ പലരും. നമ്മളിൽ ദൈവസ്നേഹമില്ലാത്തതിന്റെ ഏറ്റവും വലിയ കാരണവും ഇതുതന്നെയാണ്. ദൈവസ്നേഹം ഉള്ളവന് മാത്രമേ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കില്ലാത്തത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നമുക്ക് കഴിയില്ലല്ലോ. ഏറ്റവും വലിയ സ്നേഹം എന്താണെന്ന് ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹിതനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയും തന്റെ ജീവൻ നമുക്കായി നൽകി യഥാർത്ഥ സ്നേഹത്തിന്റെ മാതൃക അവിടുന്ന് നമുക്ക് കാട്ടിത്തന്നു. യേശുവിന് നമ്മോടുള്ള മനോഭാവം എന്താണെന്ന് സുവിശേഷത്തിൽ വ്യക്തമായി വെളിപ്പെടുന്നുണ്ട്. അവിടുന്ന് നമ്മെ ദാസന്മാരായിട്ടല്ല, പകരം സ്നേഹിതനായിട്ടാണ് അവിടുന്ന് നമ്മെ പരിഗണിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ തുറന്ന മനോഭാവത്തോടുകൂടെ അവിടുന്ന് നമ്മെ വ്യക്തിപരമായി തിരഞ്ഞെടുത്ത് സ്നേഹിക്കുന്നു. യേശുവിന്റെ സ്നേഹിതനാണെന്നുള്ള ആഴമായ ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. അപ്പോൾ മാത്രമാണ് യേശുവുമായി ഒരു വ്യക്തിബന്ധം നമുക്ക് സാധ്യമാവുകയുള്ളൂ. യേശുവിന്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്നതിനും അതിലൂടെ നമ്മുടെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കുന്നതിനും നമുക്ക് സാധിക്കുകയുള്ളൂ. പരസ്പരം സ്നേഹിക്കുക എന്ന കൽപ്പന വളരെ ശ്രദ്ധയോടെ പാലിക്കുന്ന ഒരു ജീവിതശൈലി നമുക്ക് പരിശീലിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.